പൊന്നുമോളെ മാപ്പ്. നീണ്ട 9 വർഷം സ്കൂളിൽ പഠിച്ചിട്ടും ജീവന്റെ അമൂല്യ സത്തയറിയാതെ ശൂന്യതയിലേക്ക് ഒളിച്ചോടാൻ ഒരു കലാലയവും നിന്നെ പഠിപ്പിച്ചില്ലല്ലോ. സ്മാർട്ട് ഫോൺ ഇല്ലാത്ത വീട്ടിൽ ടി വി കൂടി കേടായതോടെ പഠനം മുടങ്ങുമെന്ന് ഭയന്ന് അയൽപ്പക്കത്തെ ആളൊഴിഞ്ഞ വീടിൻ്റെ മുറ്റത്ത് തീ കൊളുത്തി മരിച്ച മലപ്പുറം വളാഞ്ചേരിക്കടുത്ത ദേവികയുടെയും വീട്ടിൽ കളിക്കുന്നതിനിടയിൽ തന്നെക്കാൾ 1 വയസ്സിന് മാത്രം മൂത്ത സ്വന്തം ആങ്ങളയോട് കലഹിച്ച് അണിഞ്ഞ ചാളിൽ ജീവന്റെ തുടിപ്പുകൾ അവസാനിപ്പിച്ച വയനാട് പൊഴുതനയിലെ ആദ്യ കൃഷ്ണയുടെയും മരണങ്ങളിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് മലയാള മനസ്സ്. 7ാം ക്ലാസ്സും 9ാം ക്ലാസ്സും കഴിഞ്ഞ മക്കളെ, നിങ്ങൾക്ക് ഇതിനുള്ള അഭ്യാസം എവിടെ നിന്നാണ് കിട്ടിയത്? നോളജ് ലെവലിൽ നിന്നും അണ്ടർസ്റ്റാൻഡിംഗ് ലെവലിലേക്കും അപ്ലിക്കേഷനിലേക്കും ഈ ജ്ഞാനം വളർത്തിയത് ആരാണ് മക്കളെ? തിരിച്ചറിവ് വളർന്നിട്ടില്ലാത്ത കുഞ്ഞിളം പ്രായത്തിൽ സീരിയലുകളും സിനിമകളും തലച്ചോറിൽ ദുരന്തം വരയ്ക്കുമ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് പോലും തിരിച്ചു വരാത്ത ലോകത്തേക്ക് ഓടിയൊളിക്കുകയാണോ നിങ്ങൾ? പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും അതിജയിക്കാനുള്ള കരുത്തും മനഃശക്തിയും ചോർന്നു പോവുകയാണോ നിങ്ങൾക്ക്? ഇല്ലായ്മയുടെ വറുതിയിൽ നിന്നും പട്ടിണിയുടെ വറചട്ടിയിൽ നിന്നും ജീവിതം പച്ചപിടിപ്പിച്ച 10,000ങ്ങളെക്കുറിച്ചും നിങ്ങളുടെ മാതാപിതാക്കളെക്കുറിച്ചും ചിന്തിക്കാതെ പോയോ മക്കളെ? പഠനം എന്നത് ജീവിക്കാനുള്ളതാണ്, ജീവിതത്തിലേക്കുള്ളതാണ്, ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ല എന്ന സത്യം ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ആരാണുള്ളത്? ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിൽ പഠിച്ചിരുന്ന പൊന്നാനിയിലെ ഗോവിന്ദൻ്റെയും അലവിയുടെയും ജീവിതകഥ നിങ്ങൾ അധ്യാപകരിൽ നിന്ന് കേട്ടിട്ടില്ലേ? സഹപാഠികൾ ഉച്ചഭക്ഷണവുമായി സ്കൂളിലെത്തുമ്പോൾ പട്ടിണി കാരണം കാലിയായ ചോറ്റുപാത്രവുമായി ക്ലാസ്സിലേക്ക് വരുന്ന ഗോവിന്ദൻ, കൂട്ടുകാരനായ അലവിക്ക് മാത്രം അറിയുന്ന ഈ സത്യം മറ്റാരോടും പറയുന്നത് ഗോവിന്ദന് ഇഷ്ടമായിരുന്നില്ല. അലവിയുടെ ഉപ്പ നടത്തുന്ന ഹോട്ടലിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്ന അലവി തൻ്റെ ബാപ്പ കാണാതെ ഒരു നേന്ത്രപ്പഴം തുണിയിലൊളിപ്പിച്ച് എടുത്തു കൊണ്ടുവരുമായിരുന്നു എല്ലാ ദിവസവും. തൊട്ടപ്പുറത്ത് മാവിൻ്റെ ചുവട്ടിൽ മറഞ്ഞിരിക്കുന്ന ഗോവിന്ദന് കൊടുക്കുമായിരുന്നു അത്. മാസങ്ങളോളം അലവി മോഷ്ടിച്ച നേന്ത്രപ്പഴം കഴിച്ച് തൻ്റെ ഉച്ച നേരത്തെ പട്ടിണി മാറ്റി ഗോവിന്ദൻ. ഒരു ദിവസം ഈ രംഗം ബാപ്പ കയ്യോടെ പിടികൂടുകയും അലവിക്ക് നന്നായി അടി കിട്ടുകയും ചെയ്തു. ഈ രംഗങ്ങളെല്ലാം അങ്ങകലെ മാവിൻ ചുവട്ടിൽ നിന്ന് നോക്കിക്കാണുന്ന ഗോവിന്ദൻ ഏറെ സങ്കടപ്പെടുന്നുണ്ട്. കാരണം അലവി ഇപ്പോൾ ഗോവിന്ദൻ്റെ പേര് പറയുമോ? എൻ്റെ കുടുംബത്തിന് നാണക്കേടാകുമോ എന്നോർത്ത് അവൻ സങ്കടപ്പെടുന്നുണ്ട്. എന്നാൽ ആർക്കു വേണ്ടിയാണ് താനിതെടുത്തതെന്ന് വെളിപ്പെടുത്താൻ അലവി തയ്യാറായില്ല. കാരണം അത് ഗോവിന്ദൻ ഇഷ്ടമല്ല എന്ന് അലവിക്കറിയാമായിരുന്നു. ഈ അലവി പിൽക്കാലത്ത് നാടറിയപ്പെട്ട നാട്ടുപ്രമാണിയും നാട്ടിലെ എല്ലാവരുടെയും കാരണവരുമായി മാറുകയായിരുന്നു. അതോടൊപ്പം ഗോവിന്ദൻ പിൽക്കാലത്ത് ഇടശ്ശേരി എന്നറിയപ്പെട്ട ഇടശ്ശേരി ഗോവിന്ദൻ നായർ എന്ന മഹാകവിയായി പിറവിയെടുക്കുകയായിരുന്നു. ഇസ്ലാമിൻ്റെ വന്മല എന്ന തൻ്റെ പ്രശസ്തമായ കവിതയിലൂടെ തൻ്റെ ബാല്യകാലം അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. ജീവിതയാത്രയിൽ എത്ര തന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാലും അതെല്ലാം ഈ സമയവും കടന്നു പോകുമെന്നുള്ള ചിന്തയോടെ, രാവിനു ശേഷം പകൽ വരാനിരിക്കുന്നു എന്നുള്ള ആത്മവിശ്വാസത്തോടെ, കടുത്ത വേനലിന് ശേഷവും തണുത്ത മഴ വരുന്നു എന്നുള്ള സന്തോഷത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം പ്രിയപ്പെട്ട കുട്ടികളെ. ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലെ പഠനങ്ങളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഫെയിൽ എന്നുള്ളതിൻ്റെ ഫുൾ ഫോമായിട്ട് APJ പറഞ്ഞിരിക്കുന്നത് ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ് എന്നാണ്. പ്രതിസന്ധികളിലും പ്രയാസങ്ങളും തളരാതെ തകരാതെ മുന്നോട്ട് പോകാൻ നമ്മുടെ ഓരോ കുട്ടികൾക്കും നമുക്കേവർക്കും സാധിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആശംസയോടെ, പ്രാർത്ഥനയോടെ ഇവിടെ അവസാനിപ്പിക്കുന്നു.